ഹലോ, ആമേസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ പ്രസിദ്ധമായ സർപ്പാരാധന കേന്ദ്രമാണ് പാമ്പുമേക്കാട്ട് മന. മനയെക്കുറിച്ചുള്ള ചരിത്രവും ഐതിഹ്യങ്ങളും എങ്ങനെ നാഗദോഷം മാറ്റാം എന്നുകൂടി അടങ്ങുന്നതാണ് ഇന്നത്തെ വീഡിയോ. എന്നാൽ ആദ്യം തന്നെ പറയട്ടെ, ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തൃശ്ശൂർ ജില്ലയിൽ മാളയ്ക്കടുത്ത് മുകുന്ദപുരം താലൂക്കിൽ വടമ വില്ലേജിലാണ് പ്രശസ്തമായ പാമ്പുമേക്കാട്ട് മന സ്ഥിതി ചെയ്യുന്നത്. നാഗരാജാവായ വാസുകിയും സർപ്പയക്ഷിയും ഇവിടെ കുടികൊള്ളുന്നു. ആദ്യകാലത്ത് പാമ്പുമേക്കാട്ട് മന മേയ്ക്കാട്ട് മന എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവിടെ സർപ്പാരാധന തുടങ്ങിയതോടെയാണ് പാമ്പുമേക്കാട് എന്ന പേര് വന്നത്. മതതന്ത്രശാസ്ത്രത്തിൽ അഗാധ ജ്ഞാനമുള്ളവരായിരുന്നു മേക്കാട്ട് മനക്കാർ. എങ്കിലും ഇല്ലത്തെ എന്നും വലിയ ദാരിദ്ര്യമായിരുന്നു. അക്കാലത്തൊരിക്കൽ മനയ്ക്കലെ മൂത്ത നമ്പൂതിരി ചരിത്രപ്രസിദ്ധമായ തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ ഒരു വ്യാഴവട്ടക്കാലം നീണ്ട ഭജനമിരിക്കാൻ ആരംഭിച്ചു. ഒരു രാത്രി വാസുകി എന്ന സർപ്പരാജൻ കയ്യിൽ മാണിക്യവുമായി പ്രത്യക്ഷപ്പെടുകയും വരം ആവശ്യപ്പെടുകയും ചെയ്തു. സർപ്പരാജന്റെ സാന്നിധ്യം തൻ്റെ ഭവനത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാകണമെന്നും തൻ്റെ ദാരിദ്ര്യത്തിന് അരുചി വരുത്തണമെന്നും വരമരുളാൻ ആവശ്യപ്പെട്ടു. എന്നാൽ വാസുകി വരം നൽകുമെന്നും വിശ്വാസം. മനയ്ക്കൽ എത്തിയ നമ്പൂതിരിയുടെ ഓലക്കുടയിൽ പിണഞ്ഞിരുന്ന നാഗത്തെയാണ് മേയ്ക്കാട്ട് മനക്കാർ പരദേവതയായി പ്രതിഷ്ഠിച്ചത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠകൾ: മനയുടെ കിഴക്കിനിടയിൽ വാസുകിയും നാഗയക്ഷിയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഒരു കെടാവിളക്ക് കത്തിക്കൊണ്ടേയിരിക്കുന്നു. അവരുടെ പ്രതിഷ്ഠകൾ 2 മൺപുറ്റുകളായി തീർന്നുവെന്നും പിന്നീട് അവയും നശിച്ച് വെറുമൊരു മൺതറ മാത്രമായി തീർന്നെന്നും പറയുന്നു. വാസുകിയിൽ നിന്നും ലഭിച്ച മാണിക്യക്കല്ല് എവിടെയാണെന്ന് സംരക്ഷിക്കുന്നതെന്ന് മനയിലെ ഇപ്പോഴുള്ള ഒരു വ്യക്തിക്കും അറിയില്ല. എങ്കിലും സർപ്പങ്ങളുടെയും മാണിക്യങ്ങളുടെയും സാന്നിധ്യം മനയിൽ ഇപ്പോഴും ഉള്ളതായി വിശ്വസിക്കുന്നു. വിശേഷ ദിവസം: കേരളത്തിലെ മറ്റെല്ലാ സർപ്പക്കാവുകളിലും എന്ന പോലെ സർപ്പങ്ങൾക്ക് 100 പാലും ഊട്ടുന്ന ചടങ്ങ് ഇവിടെയുമുണ്ട്. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കദളിപ്പഴം, പാൽ എന്നിവയടങ്ങുന്ന മിശ്രിതം സർപ്പങ്ങൾക്ക് ഏറെ പാഥ്യമാണെന്നാണ് വിശ്വാസം. വൃശ്ചികം 1, കന്നിമാസത്തിലെ ആയില്യം, മീനമാസത്തിലെ തിരുവോണം മുതൽ ഭരണി വരെ ദിവസങ്ങൾ, മേടമാസം 10-ാം തീയതി ഇവയാണ് പാമ്പുമേ മനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ. മനയിലെത്തുന്ന നാഗങ്ങളെ യാതൊരു കാരണവശാലും ഉപദ്രവിക്കരുതെന്നും മനപ്പറമ്പ് കിളക്കുകയോ ഉഴുതുമറിക്കുകയോ ചെയ്യരുതെന്നും പറമ്പിൻ്റെ ഒത്ത നടുവിലുള്ള 8 അടുക്കളയിൽ അല്ലാതെ മറ്റൊരു ദിക്കിലും തീ കത്തിക്കുകയരുതെന്നും നിർദ്ദേശങ്ങളാണ് ഇവിടെയുള്ളത്.
പാമ്പുമേക്കാട്ട് മനയിലെ അംഗങ്ങൾ നാഗങ്ങളെ പാരമ്പര്യങ്ങൾ എന്നാണ് വിളിക്കുന്നത്. മനയിൽ ഒരു ജനനമുണ്ടായാൽ ശിശുവിനെ സ്വീകരിക്കുവാൻ പാരമ്പര്യങ്ങൾ എത്തുമത്രേ. മരണം സംഭവിച്ചാൽ ഒരു പാരമ്പര്യവും മരിക്കും എന്നാണ് വിശ്വാസം. പറമ്പിലെവിടെയും തീ കത്തിക്കാൻ അനുവാദമില്ലാത്തതിനാൽ തെക്കേക്കാവ് എന്നറിയപ്പെടുന്ന തെക്കേ പറമ്പിലാണ് പാരമ്പര്യത്തിനും നമ്പൂതിരിക്കും ചിതയൊരുക്കുന്നത്. ഏറ്റവും പ്രായം ചെന്ന വ്യക്തിയാണ് മനയിലെ കാരണവർ. പ്രായപൂർത്തിയായവർക്ക് ഭരണാവകാശം ലഭിക്കും. ട്രസ്റ്റ് രൂപീകരിച്ച് ഓരോ ട്രസ്റ്റിനും ഓരോ വർഷം വീതം ഭരണം നൽകുന്നു. മന്ത്രതന്ത്രങ്ങളെ തലമുറയിലേക്ക് പകരുന്നത് വാമൊഴിയാണ്. മേടമാസത്തിലെ ചൊവ്വ, വെള്ളി, ഞായർ എന്നീ ദിവസങ്ങളിലൊരിക്കൽ മുടിയേറ്റ് നടക്കുന്നു. മേടമാസത്തിൽ കളമെഴുത്തുപാട്ടും പ്രധാന ചടങ്ങാണ്. മനുഷ്യർക്ക് വരുന്ന സർപ്പദോഷത്തിനും ഇവിടെ പരിഹാരമുണ്ട്. 3 ദിവസത്തെ വ്രതശുദ്ധിയോടെ ഇവിടെ പോയി കൂട്, എണ്ണ, കദളിപ്പഴം, മഞ്ഞൾ എന്നിവ ഇവിടെ സമർപ്പിക്കുന്നു. അങ്ങനെ ചെയ്താൽ എല്ലാ സർപ്പദോഷവും മാറിക്കിട്ടും. കേരളത്തിൽ സർപ്പബലി നടത്തുവാൻ പാമ്പുമേക്കാട്ട് മനക്കാർക്കും അധികാരമുണ്ട്. മണ്ഡലകാലത്ത് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഇവിടെ സർപ്പബലി നടന്നു വരുന്നു. മണ്ഡലകാലത്ത് ചുരുക്കം 3 ദിവസമെങ്കിലും ഇവിടെ കളമെഴുത്തുപാട്ടും നടത്തുന്നു. മറ്റ് സർപ്പക്കാവുകളിലെ പോലെ പുള്ളുവൻ പാട്ട് ഇവിടെ പതിവില്ല. സർപ്പപ്പാട്ടാണ് നടത്തി വരുന്നത്. നാഗപൂജ ഐശ്വര്യദായകമാണെന്നും ഹൈന്ദവ വിശ്വാസത്തിന് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. സന്താനലാഭത്തിനും ഐശ്വര്യത്തിനും മംഗല്യത്തിനും സർപ്പപ്രീതി ആവശ്യമാണ്. സർപ്പത്തിൻ്റെ അപ്രീതി മഹാരോഗങ്ങൾക്കും കാരണമെന്നാണ് വിശ്വാസം.